നമസ്കാരം. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി കേന്ദ്ര സർക്കാരുമായി വീണ്ടും കൊമ്പ് കോർക്കുന്നു. സംസ്ഥാന ചീഫ് സെക്രട്ടറി ആലാപൻ ബന്ദോപാധ്യായെ ഡൽഹിയിലേക്ക് തിരികെ വിളിപ്പിച്ച നടപടിക്കെതിരെയാണ് മമതാ ബാനർജി വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. ആലാപൻ ബന്ദോപാധ്യായ ദില്ലിയിലെ നോർത്ത് ബ്ലോക്കിലെ പേഴ്സണൽ മന്ത്രാലയത്തിൽ ഇന്ന് രാവിലെ 10 മണിക്കായി ഹാജരാകണം എന്നാണ് കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടിരുന്നത്. എന്നാൽ അദ്ദേഹം അതിന് തയ്യാറായിട്ടില്ല. അദ്ദേഹത്തോട്ട് വിട്ടുകൊടുക്കാൻ മമതയും തയ്യാറായിട്ടില്ല. മമത പറയുന്നത് ഈ നടപടി കേന്ദ്ര സർക്കാരിൻ്റെ നടപടി തന്നെ ഞെട്ടിച്ചു എന്നാണ് പറയുന്നത്. ഇത് ഞെട്ടേണ്ട കാര്യം എന്താണെന്ന് ഇനിയും മനസ്സിലാവുന്നില്ല. കാരണം എല്ലാ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെയും അവരുടെ മേലധികാരി എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാരാണ് സിവിൽ സർവീസിലേക്ക് വരുന്നവരെ ഓരോ സംസ്ഥാനങ്ങളിലേക്കും നിയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബന്ദോപാധ്യായെ തിരികെ ബംഗാൾ കേഡറിൽ നിന്ന് തിരികെ കേന്ദ്ര സർക്കാരിലേക്ക് വിളിക്കുമ്പോൾ പോകാൻ അദ്ദേഹം ബാധ്യസ്ഥനുമാണ്. എന്നാൽ മമത പറയുന്നത് ഇതൊന്നുമല്ല പ്രശ്നം, തനിക്ക് കോവിഡ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, കൊടുങ്കാറ്റ്, ഇതിനെല്ലാം പ്രശ്നങ്ങളാണ്. ഇവ പരിഹരിക്കണമെങ്കിൽ ബന്ദോപാധ്യായ തന്നെ ചീഫ് സെക്രട്ടറിയായി തുടരണം എന്നാണ് മമതയുടെ ആവശ്യം. ഈ ബന്ദോപാധ്യായയുടെ സേവനം ശരിക്കും ഇന്ന് മെയ് 31 അവസാനിക്കേണ്ടതായിരുന്നു. അദ്ദേഹം ഇന്ന് വിരമിക്കേണ്ട ദിനമാണ്. കുറച്ച് നാൾ മുമ്പ് മമത കേന്ദ്ര സർക്കാരിനൊരു കത്തെഴുതി. തൻ്റെ ചീഫ് സെക്രട്ടറി ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ വഹിക്കുന്നതായും കുറച്ച് കാലം കൂടി 3 മാസം കൂടി അദ്ദേഹത്തിൻ്റെ സേവനം നീട്ടിത്തരണം എന്നാവശ്യപ്പെട്ട് ഒരു കത്തെഴുതി. അതിന് പ്രകാരം കേന്ദ്ര സർക്കാർ അതിന് അനുമതി നൽകുകയും ചെയ്തു. എന്നിട്ടും ഈ ബന്ദോപാധ്യായ മമതയോടൊപ്പം ചേർന്നുനിന്ന് കേന്ദ്ര സർക്കാരിനോടുള്ള എല്ലാ വിരുദ്ധ നടപടികളിലും സജീവമായി പങ്കെടുക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമന്ത്രി കൊടുങ്കാറ്റ് നാശം വിതച്ച പശ്ചിമബംഗാളിലെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിക്കാനെത്തിയപ്പോൾ 1.5 മണിക്കൂറോളം അദ്ദേഹത്തെ കാത്തിരുത്തിയതിന് ശേഷമാണ് മമതയും ചീഫ് സെക്രട്ടറിയും പ്രധാനമന്ത്രിയെ കാണാനെത്തിയത്. വെറും 15 മിനിറ്റ് മാത്രം തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞതിന് ശേഷം എനിക്ക് മറ്റൊരു ചടങ്ങുണ്ട് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയും ഒപ്പം ഈ ചീഫ് സെക്രട്ടറിയും സ്ഥലം വിടുകയാണ് ചെയ്തത്. അന്ന് രാത്രി തന്നെയാണ് ചീഫ് സെക്രട്ടറിയെ തിരികെ കേന്ദ്ര കേഡറിലേക്ക് വിളിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് വന്നത്. എന്നാൽ ഇതിന് സാധ്യമല്ല എന്നുള്ള നിലപാടാണ് ഇപ്പോൾ മമത സ്വീകരിക്കുന്നത്. ഒരു സംശയം, ഈ പശ്ചിമബംഗാളിൽ മറ്റ് IASകാരും തന്നെ കഴിവുള്ളവരല്ല എന്നാണോ ഈ മുഖ്യമന്ത്രി പറയുന്നതിൻ്റെ അർത്ഥം എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ചീഫ് സെക്രട്ടറി ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കീഴിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിമാർ കാണും, അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറി ഗ്രേഡ് തന്നെയുള്ള നിരവധി മുതിർന്ന ഉദ്യോഗസ്ഥർ കാണും. അപ്പോൾ ഈ ചീഫ് സെക്രട്ടറിയെ മാത്രം ഞാൻ വിട്ടുതരില്ല എന്ന് പറയുന്നത് തൻ്റെ എല്ലാ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും കൂട്ടി നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ തന്നെ ആയിരിക്കാം മമതാ ബാനർജി ഇദ്ദേഹത്തെ കേന്ദ്ര സർവീസിലേക്ക് വിടില്ല എന്ന് വാശി പിടിക്കുന്നത്. കാരണം മമത സമരവും ഭരണവും ഒരുമിച്ച് കൊണ്ടുപോവുക എന്നുള്ള വളരെ വിചിത്രമായ ഒരു തന്ത്രമാണ് രാഷ്ട്രീയത്തിൽ നടപ്പായിക്കൊണ്ടിരിക്കുന്നത്. എന്നും കേന്ദ്രത്തിനെതിരെ സമരം നടത്തുക, അവരെ വിമർശിക്കുക, രൂക്ഷമായി ആഞ്ഞടിക്കുക, ഇതെല്ലാമാണ് മമതയുടെ സ്ഥിരം പരിപാടികൾ. എന്നാൽ കേന്ദ്ര സർക്കാരാകട്ടെ മമതയുടെ വിമർശനങ്ങളെ, അധിക്ഷേപങ്ങളെയെല്ലാം അവഗണിച്ച് പശ്ചിമബംഗാളിന് മികച്ച കേന്ദ്ര സഹായമാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയും ചെയ്തത്. എന്നിട്ടും ആലാപൻ ബന്ദോപാധ്യായയുടെ പേരിൽ മമത കേന്ദ്രത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത് മമതയുടെ ഏറ്റവും പുതിയ രാഷ്ട്രീയ തന്ത്രം തന്നെയാണെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.